ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ദാരിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ദാരിയാസ് കിച്ചണിൽ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു നല്ല ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ അധിക പേരിലും ഇപ്പോൾ കണ്ടുവരുന്ന തൊണ്ട കുത്തിയുള്ള ചുമ, അതാണ് ഇപ്പോൾ പലരുടെയും പ്രശ്നം. അതായത് വരണ്ട ചുമ. അത് എത്രയും പെട്ടെന്ന് മാറാനുള്ള ഒരു നല്ല ടിപ്പുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 അല്ലി ചുവന്നുള്ളി ഉണ്ടാവും. അപ്പോൾ ചുവന്നുള്ളി എടുക്കുമ്പം നല്ല നീരുള്ള ഫ്രഷ് ചുവന്നുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വാടിയതൊന്നും എടുക്കാതെ നല്ല ഫ്രഷ് ചുവന്നുള്ളി തന്നെയാണിത്. അപ്പോൾ ഇത് നല്ലോണം കഴുകി ഇനി നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിലേക്കിട്ട് ഇതിൻ്റെ നീര് മാത്രം അരിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ഈ ഉള്ളിൻ്റെ നീര് മാത്രം ഞാനിതിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം 1.5 ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചുമക്കുള്ള നല്ലൊരു ഒറ്റമൂലി തന്നെയാണിത്. അപ്പോൾ ഇതൊരു ദിവസം 3 നേരമായിട്ട് കഴിക്കാം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ചുമ മാറി കിട്ടും കേട്ടോ. ഇത് ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള 3 സാധനങ്ങൾ മാത്രം മതി ഇതിനായിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലെങ്കിൽ ഇഞ്ചി നീരിലായാലും ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും.